ഞാൻ പറയാൻ പോകുന്ന 1972 സംഭവമാണ്. ഫേസ്ബുക്കിൽ കാണുന്ന പലരും അന്ന് ജനിച്ചിട്ടുണ്ടാവണമെന്ന് നിർബന്ധമില്ല, ജനിച്ചിട്ടുണ്ടാവില്ല. കാരണം ഫേസ്ബുക്കിൽ ഫ്രണ്ട്സ് എന്ന് നമ്മൾ സംബോധന ചെയ്യുന്നെങ്കിലും കുട്ടികളാണ് ഏറെ ഫേസ്ബുക്കിൽ വരാറുള്ളത്. പക്ഷേ എങ്കിൽ ഞാനൊരു സംഭവം പറയുവാണ്. അതായത് 1972 മുല്ലക്കുടി ക്ഷേത്രത്തിലെ ഉത്സവം, ശിവരാത്രിയാണെന്ന് തോന്നുന്നു, അന്ന് കെ ജെ ജേശുദാസിൻ്റെ സംഗീത കച്ചേരി പത്രത്തിൽ കണ്ടു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അറിയുന്നു അത് ആരും സ്റ്റേ ചെയ്തു എന്ന്. സ്റ്റേ ചെയ്യുന്നതിന് വേണ്ടി കോടതിയിൽ സമർപ്പിച്ചു എന്ന്. പക്ഷേ കോടതി കൊടുത്ത വിധി എന്താണെന്നറിയാമോ? മുല്ലക്കുടി ക്ഷേത്രത്തിൽ യേശുദാസ് വരുന്ന കാര്യം കേരളം അറിഞ്ഞിട്ട് മാസങ്ങളായെന്നു. ഈ പരിപാടി നടത്തേണ്ടതായ തൊട്ടടുത്ത ദിവസം ഇങ്ങനെ ഒരു പരാതിയുമായിട്ട് വന്നത് അന്നേ ദിവസം പരിപാടി നടത്താതിരിക്കാൻ വേണ്ടിയായിരിക്കാം എന്നാണ് കോടതി നിരീക്ഷിച്ചത്. കാരണം അന്ന് മുല്ലക്കുടി ക്ഷേത്രത്തിൽ മത്സരമാണ്, ഉത്സവങ്ങളുടെ മത്സരമാണ്, ഓരോ വ്യവസായികളാണ് അത് ഏറ്റെടുത്ത് അവരെ കോൺസെൻട്രേറ്റ് നടത്തുന്നത്. അപ്പോൾ അന്ന് നടത്തിയത് ചെമ്പക ജുവലേഴ്സിലെ മണിയാണ്. ആ മണി ഇപ്പോൾ ജീവിച്ചിട്ടില്ലാട്ടോ, അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നാണ് അറിയപ്പെടുന്നത്. ചെമ്പക ജുവലേഴ്സിലെ മണിയാണ്. അപ്പോൾ മണി നടത്തുന്ന അന്നത്തെ പ്രോഗ്രാം പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് കോടതി സമീപിച്ചതെന്ന് കോടതിക്ക് തോന്നി. അതായത് പറഞ്ഞ വിഷയം ഇതായിരുന്നു, ദാസ് ഹിന്ദു അല്ലാത്തതുകൊണ്ട് മുല്ലക്കുടി ക്ഷേത്രത്തിൽ കയറി പരിപാടി നടത്താവൂ എന്നാണ്. ബഹുമാനപ്പെട്ട കോടതി വിധി പറഞ്ഞത് ഈ പരിപാടി അവിടെ ഈ വർഷത്തെ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതായ പരിപാടി അവിടെ നടക്കട്ടെ എന്ന്. ഇനി ജേശുദാസ് എന്ന ക്രിസ്ത്യന് ക്ഷേത്രത്തിൽ കയറാൻ അവകാശമുണ്ടോ ഇല്ലെന്ന് കോടതി പരിശോധിക്കാമെന്നും പറഞ്ഞു. അപ്പോൾ ഇത് വലിയൊരു വാർത്തയായി. ചെമ്പക ജുവലറിയുടെ പേര് അതോടുകൂടി കേരളത്തിൽ നിറഞ്ഞു വന്നു. വിദേശ പത്രങ്ങൾ പോലും ഈ ഒരു വിവരം, ജാതിയുടെ പേര്, മതത്തിൻ്റെ പേരുള്ള ആ വർണ്ണവിവേചനം വിട്ടുമാറാത്ത കേരളീയ സംസ്കാരത്തിന് ചോദ്യം ചെയ്തുകൊണ്ടാണ് മറ്റ് പത്രങ്ങൾ എഴുതിയത്. എന്തായാലും നിശ്ചിത ദിവസം തന്നെ യേശുദാസ് ശിവര മുല്ലക്കൽ ഉത്സവത്തിൻ്റെ സമാപന ദിവസമല്ല, കാരണം പിറ്റേ ദിവസത്തെ പരിപാടി ബ്രഹ്മാനന്ദൻ്റെ സംഗീത ഭക്തിഗാന സ്തുതിയാണെന്നൊരു ബോർഡ് പലയിടത്തും കണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവസാന ദിവസമല്ല, ഏതോ ഒരു ഉത്സവ നാളുകളിൽ ഏതോ ഒരു ദിവസമാണ് വാർത്തയിൽ. അപ്പോൾ അങ്ങനെ ജേസുദാസ് വന്നിറങ്ങി. അപ്പോൾ എൻ്റെ ഏട്ടത്തിയമ്മയുടെ സഹോദരങ്ങളിലും അവരുടെ ഫ്രണ്ട്സും ആലപ്പുഴയിലെ ഏതോ കോളേജിൽ പഠിക്കുന്നവരാണ്. അപ്പോൾ അവർക്കൊരാഗ്രഹം നമുക്ക് പോകാമെന്ന്. ഇങ്ങനൊരു വിവാദമുണ്ടായി, പ്രശ്നങ്ങൾ വളരെ എല്ലാവരും ശ്രദ്ധയപ്പെട്ടതായതുകൊണ്ട് പോകാമെന്ന് ഞാനും തീരുമാനിച്ചു. 72 ആദ്യമായിട്ട് എൻ്റെ ലീവിന് കേരളത്തിലെത്തിയ സമയമാണ്. അപ്പോൾ ഈ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഈ സഹോദര ഏട്ടത്തിയമ്മയുടെ സഹോദരങ്ങൾ അവരെ സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ അവർ കോളേജ് സ്റ്റുഡൻസാണ്. അന്നത്തെ എൻ്റെ പ്രായത്തിലെ 21 വയസ്സ്. അപ്പോൾ എൻ്റെ പ്രായത്തിൽ അവരുടെ കൂട്ട് ഡ്രസ്സ് ചെയ്ത് നടന്നപ്പോൾ നീ ഒരു പക്ഷേ കോളേജ് സ്റ്റുഡൻസായിട്ട് കണ്ടു കാണാം. ഞങ്ങളങ്ങനെ 7 പേര് പാൻസാണ് ധരിച്ചിരിക്കുന്നത്. അന്ന് പാൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ നാട്ടിൽ പാൻസ് ഇട്ട് കിടന്നപ്പോൾ എന്നെ പല്ലും 11 എന്ന് വിളിച്ച കാലഘട്ടമാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് ഞങ്ങളിപ്പോൾ 7 പാൻസ് ഇട്ടുണ്ട്, മുല്ലക്കുടി ക്ഷേത്രത്തിലെത്തുന്നു. അപ്പോൾ അവിടെ ഇന്നൊന്നും ഒരിടത്തും ഉണ്ടാകാൻ സാധ്യമില്ലാത്തൊരു സിസ്റ്റം കണ്ടു. ആ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ മുല്ലക്കൽ ഫാമിലീസിന് വേണ്ടി ഒരു കയറ് കെട്ടിയ ഇടമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ അടുത്താണ് പോയി നിൽക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ വേഷവിധാനങ്ങൾ കണ്ടപ്പോഴത്തേക്ക്, അന്ന് പാൻ്റന്മാർ കുറവാണല്ലോ, വേഷവിധാനങ്ങളെല്ലാം കണ്ടപ്പോഴത്തേക്ക് അവിടുത്തെ നടത്തുകാരനാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അവിടുത്തെ തൊഴിലാളിയാവണം, അവരുടെ വീട്ടിലെ സേവകനായിരിക്കണം. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, സാറന്മാരെന്താ ഇങ്ങനെ നിൽക്കുന്നത്, കയറി അകത്തെടുത്തുകൂടെ എന്ന് പറഞ്ഞു. ഒരു ഭാഗ്യം, ഏറ്റവും മുന്നിൽ ആ കയറ് കെട്ടിനകത്ത് ഞങ്ങൾ കയറിയിരുന്നു. അപ്പോൾ അനൗൺസ്മെൻ്റ് കേൾക്കാം, യേശുദാസ് ആലപ്പുഴയിലെത്തിയിരിക്കുന്നു, പൗരാവലിയുടെ സ്വീകരണം കൊടുക്കുന്നു, AITC കൊടുക്കുന്നു, INTC കൊടുക്കുന്നു, CAT കൊടുക്കുന്നു, അങ്ങനെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും, ചുവട്ടുകളുടെ യൂണിയൻ കൊടുക്കുന്നു, ടാക്സി ഡ്രൈവേഴ്സ് അസോസിയേഷൻ കൊടുക്കുന്നു, അങ്ങനെ സ്വീകരണം. അപ്പോൾ ഉത്സവപ്പറമ്പിൽ വെടിക്കെട്ട് പോലെയാണ്, ഓരോ തെരുവിലും അദ്ദേഹത്തിനെ ആനയിച്ചുകൊണ്ട് വരുമ്പോഴുള്ള ആ ശബ്ദകോലാഹലങ്ങൾ. അപ്പോൾ ദാസ് കുറച്ച് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ദാസേട്ടൻ വരുന്നു, ചെമ്പ വൈദ്യാന്ത ഭാഗവതിൽ കൊടുത്ത് പൊന്നാടയും അണിയിച്ചുകൊണ്ട് അദ്ദേഹം തൻ്റെ വാദ്യഘോഷ പാർട്ടികളോടൊത്ത് കടന്നു വരുന്നു, കയറിയിരുന്നു, സഹസനത്തൊഴുതു. അദ്ദേഹം പാടി അംസത്തിൻ്റെ രാഗത്തിലെ അതിതാളത്തിലുള്ള വാദാവിൻ ഗണപതി. എൻ്റെ ഉദ്ദേശം ശരിയാണ്, 45 മേലെ പാട്ട് പാടാൻ എടുത്തു. പാട്ടിൻ്റെ പകുതിയിലെത്തിയപ്പോഴത്തേക്കുണ്ടല്ലോ ഒരു മനുഷ്യൻ ഇങ്ങനെ മുറുക്കി ഷർട്ടിൻ്റെ പുറത്തെല്ലാം ചുവന്ന തുപ്പൽ, അത് മുറുക്കാൻ കറയുള്ള ആ തുപ്പൽ ഉപയോഗിച്ചുകൊണ്ട് ആ ഷർട്ടിൻ്റെ മുകളിൽ മുണ്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ വിശ്വാസം ശരിയാണെങ്കിൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 46 അദ്ദേഹം ധരിച്ചിരുന്നത്, ആ കയറി വന്ന മനുഷ്യൻ ധരിച്ചിരുന്നത് ഖദറാണെന്ന് തോന്നുന്നു. വരുന്നു, ആ അദ്ദേഹം കയറി ശേനടുത്ത് വന്നപ്പോൾ തന്നെ ദാസ് അദ്ദേഹത്തെ നോക്കി തൊഴുന്നുണ്ട്.
അപ്പോൾ അദ്ദേഹം കൈകൊണ്ടൊരു അനുഗ്രഹഭാവത്തെല്ലാം കാണിക്കുന്നു. മദ്യലഹരിയിൽ വെച്ച് വെച്ച് പോകുന്ന രീതിയിലാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹത്തെ ആരൊക്കെ ചേർന്ന് പിടിച്ച് ദാസേട്ടൻ പിടിച്ചേൽപ്പിക്കാൻ വേണ്ടി എണീറ്റപ്പോഴത്തേക്ക് വേണ്ടാന്ന് പലരും പറഞ്ഞു. ഇദ്ദേഹം ചെന്നു ദാസിന് അഭിമുഖമായിട്ടിരുന്നു. കഥ പ്രേക്ഷകരായ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന അദ്ദേഹം ഭിൻഭാവമാണ്. ദാസേട്ടൻ ശരി കാണാനും പറ്റില്ല. പാടുന്നുണ്ട്, ഇദ്ദേഹം പറയുന്നുണ്ട്, സഭാഷ് കൊള്ളാം വേഷം എന്നൊക്കെ അടിക്കുമ്പോഴത്തേക്ക് ദാസേട്ടൻ ഭക്തിയാദരോടെ തൊഴുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ഞങ്ങൾക്കൊരു ബോറായിട്ടാണ് തോന്നി. കാരണം ഞങ്ങളാരെ ഗന്ധർവനെ കേൾക്കാൻ വന്നിരിക്കുന്നിടത്ത് ഫ്രണ്ടിൽ ഞങ്ങൾക്ക് മുഖം കാണിക്കുക, ദാസേട്ടനെ കാണാതെ മറ്റൊരാളുടെ മറ്റൊരു ഭാഗം കാണുക എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായി. പക്ഷേ ആരും ഞങ്ങളുടെ വിയോജിപ്പ് പ്രകടിപ്പിക്കാതെ മുഖത്തും മനസ്സിലുമായിട്ടിരിക്കുമ്പോഴത്തേക്കാണ് ദാസേട്ടൻ്റെ ആ കീർത്തനം നിന്നു. അദ്ദേഹം മൈക്കെടുത്ത് പറഞ്ഞു, പ്രിയമുള്ളവരെ, ഒരു ഗാനത്തിന് മൂന്ന് ഘട്ടമാണുള്ളത്. ഒന്ന്, അതിന് ജന്മം നൽകുന്ന ഭാഗം, സൃഷ്ടി, രചന. രണ്ടാമത്തെ അത് സംഗീതം പകരുന്നു. മൂന്നാമതാണ് എന്നെപ്പോലുള്ളൊരു പാടി നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. പക്ഷേ അതിന് ജന്മം നൽകുക സൃഷ്ടാവാണ് എൻ്റെ മുന്നിലിരിക്കുന്ന വയലാർ രാമവർമ്മ എന്ന്. പ്രിയമുള്ളവർ, അപ്പോഴത്തേക്കുള്ള ആർഷാരവും ജനങ്ങളുടെ ശബ്ദകോലാഹലം, ഓഹോ, ആർത്തിരമ്പുമായിരുന്നു അദ്ദേഹത്തിനെ അഭിനന്ദിച്ചുകൊണ്ട്. അപ്പോൾ മാലകൾ, ധാരാളം മാലകൾ വയലാറിൻ്റെ കഴുത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാലകളെല്ലാം വയലാർ വാങ്ങിച്ച് ദാസേട്ടൻ്റെ കഴുത്തിലും ആണ്. നിനക്കാണ് വേണ്ടത് ദാസേ, നിനക്കാണ് വേണ്ടതെന്ന് പറഞ്ഞു. എന്നിട്ട് മൈക്ക് മേടിച്ചു, മൈക്ക് മേടിച്ചു പറഞ്ഞു, ഞാൻ രാമവർമ്മ, ഇവൻ യേശുദാസ്. കമ്മ്യൂണിസ്റ്റായ എനിക്ക് മുല്ലയ്ക്ക ക്ഷേത്രത്തിൽ കയറാം, പക്ഷേ ഈശ്വരവിശ്വാസിയ ദാസന് കയറിക്കൂടാ? എന്തൊരു വിരോധാഭാസമാണ്! ഇതൊക്കെയല്ലേ നമുക്ക് മാറ്റേണ്ടത്, ഇതല്ലേ മാറ്റി മറിക്കേണ്ടത്. ദാസേ, അന്ന് ഞാൻ ദാസിന് വേണ്ടി പാടിയ ഒരു പാട്ടുണ്ടല്ലോ, അന്ന് ദാസവാടി ഒരു പാട്ടുണ്ടല്ലോ, ഞാനിത് പാടിക്കേ. മനുഷ്യൻ മതങ്ങൾ, ദാസവാടി, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണ് പങ്കുവെച്ചു, മനസ്സ് പങ്കുവെച്ചു എന്ന് വീണ്ടും വരാറ് വേണ്ട. അതെ, ഗുരുവായൂർ അമ്പലത്തിൽ നിന്നെ കയറ്റുമെന്ന് പറഞ്ഞല്ലോ, അവിടെ കയറ്റുന്നതിന് വേണ്ടി ഞാനൊരു പാട്ട് എഴുതിയില്ലോടാ, നീ പോകുമെന്ന് എഴുതി പറ ദാസം പഠിക്കേ. ദാസേട്ടൻ പാടി, ഗുരുവായൂർ അമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുര വാതിൽ തുടക്കും, ഗോപകുമാരനെ കാണുമെന്ന്. പ്രേമിലെ പിന്നെ അവിടെ നടന്നത് സംഗീത കച്ചേരിയല്ല, എന്നാൽ സദസ്സെല്ലാം ഒരേ മനസ്സോടെ ഹൃദയത്തിലേറ്റിയ മനോഹരമായ ധന്യമായ മുഹൂർത്തങ്ങളായിരുന്നു. ദാസേട്ടൻ ഒരുപാട് പാട്ടുകൾ പാടി, കാട്ടിലെ പാഴ്വളം പാടി. ഏതൊക്കെ പാട്ട് പാടിയെന്ന് ഓർത്തെടുക്കാൻ തന്നെ ബുദ്ധിമുട്ട്. വന്ന വാദ്യമേളക്കാരോ സിനിമാ ഗാനങ്ങൾ കേട്ടുകൊണ്ട് അവർക്ക് വേണ്ടതുപോലെ അവരുടെ ഉപകരണങ്ങൾ ഉപയോഗിക്കാനാവാതെ പല സമയത്തും വയലിൻ വായിച്ച മഹാരഥിയായ വയലിസ്റ്റും മൃദംഗസ്റ്റുമെല്ലാം കൈകെട്ടിയിരുന്ന സംഭവം കണ്ടു. അങ്ങനെ കെ ജെ ജയേശുദാസിനെ മുല്ലയ്ക്ക ക്ഷേത്രത്തിൽ കയറ്റാതിരിക്കുവാൻ വേണ്ടി ചില കുതന്ത്രങ്ങൾ മെനഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട കോടതിയിലൂടെ അത് വീണ്ടും നേടിയെടുത്ത് ദാസേട്ടനോടൊന്ന് പാടിയപ്പോൾ ദാസിനു വേണ്ടി അവിടെ എത്തി ഇത്ര മനോഹരമായി ദാസിനു വേണ്ടി സംസാരിച്ച ആ വയലാർ രാമവർമ്മ മരിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരായി ദാസേട്ടൻ പലതും പറഞ്ഞുവെന്ന് പലരും പറയുന്നത് കേട്ടു. വിശ്വസിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ദാസേട്ടൻ പറയുവോ? പറയില്ലെന്നാണ് എൻ്റെ വിശ്വാസം. പറഞ്ഞെങ്കിൽ ശരിയല്ലെന്ന് തോന്നുന്നു. എന്തായാലും സെൽഫിയുടെ പേരിലുള്ള വിവാഹത്തിനിടയിൽ ഈ സംഭവം ഞാൻ ഓർത്താണ് ഓർത്തുകൊണ്ട് പറഞ്ഞതാണ്. താങ്ക്സ്.